ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ചക്ക ചിപ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. വീട്ടിൽ വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രിസ്പി സ്നാക്കാണിത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ആദ്യം ചക്കച്ചുളയുടെ കുരു കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇനി ഫ്രൈ ചെയ്യാനുള്ള മസാല തയ്യാറാക്കാം. മഞ്ഞൾപ്പൊടി ഇടുക, ഉപ്പ് ചേർക്കാം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണത്. ഇനി അരിഞ്ഞു വെച്ച ചക്ക അതിലേക്ക് ഇടുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാത്. ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ കളറാവുമ്പോൾ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ചക്ക എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ലേ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്